നമസ്കാരം ഫ്രണ്ട്സ്, മലയാളി സേഫ്റ്റി ഗുരു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അലേർട്ടാകുന്ന രീതിയിൽ സെലക്ട് ചെയ്യുക. സോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഹസാർഡസ് സബ്സ്റ്റൻസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ, കെമിക്കൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വേറൊരു ഗ്യാസിനെ പറ്റിയിട്ടാണ് നമുക്കിന്ന് കാണാൻ പോകുന്നത്. സോ ലാസ്റ്റ് സെഷനിൽ നമ്മൾ H2S പറ്റിയിട്ടാണ് പറഞ്ഞിരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾക്ക് കാർബൺ മോണോക്സൈഡ് അഥവാ CO എന്ന് പറയുന്ന ഗ്യാസിനെ പറ്റിയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ എല്ലാവരും ഒരു പക്ഷേ CO അഥവാ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഗ്യാസിനെ പറ്റിയിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതെ, ഇതിന് വേറൊരു പേരുണ്ട്, സൈലൻറ്റ് കില്ലർ. കാരണം ഈ ഗ്യാസ് ഓർഡർലെസ് ആണ്, കളർലെസ് ആണ്. അതായത് ഈ ഗ്യാസ് കാണാൻ പറ്റുകയോ സ്മെല്ല് ചെയ്യാൻ പറ്റുകയോ ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഗ്യാസാണ്. ഹയർ കോൺസെൻട്രേഷൻസിൽ ഇതിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് പോലും നമ്മൾ അറിയില്ല. നമ്മൾക്ക് ഉടനെ തന്നെ മരണത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ സാധ്യതയുള്ള അത്രയ്ക്കും പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു ഗ്യാസാണിത്. അത് കൂടാതെ തന്നെ ഇതൊരു എക്സ്ട്രീംലി ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഗ്യാസാണ്. പെട്ടെന്ന് തന്നെ ഇത് ഇഗ്നൈറ്റ് ആവുകയും ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള റൂമിലോ അല്ലെങ്കിൽ ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ എക്സ്പ്ലോസീവ് മിക്സ്ചർ ഫോം ചെയ്യുകയും അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ഇതിന് എക്സ്പ്ലോസീവായിട്ട് മാറുകയോ ഫയറായിട്ട് മാറുകയോ ചെയ്യാൻ സാധ്യതയുള്ളൊരു ഗ്യാസാണ്, അതും റൂം ടെമ്പറേച്ചറിൽ. കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഗ്യാസ് എയറിനെക്കാളും കുറച്ചും കൂടിയും വെയിറ്റ് കുറഞ്ഞതാണ്. പക്ഷേ ഒരു സീലിങ്ങിൻ്റെ മുകളിലേക്ക് ചെന്ന് എത്താനായിട്ടുള്ള കപ്പാസിറ്റി അതിനില്ല. അത്രത്തോളം അത് ലൈറ്റും അല്ല എന്നുള്ളതാണ് സത്യം. ഇനി കാർബൺ മോണോക്സൈഡ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്? കാർബൺ മോണോക്സൈഡിൻ്റെ ഏറ്റവും സാധാരണമായ ഉറവിടം എന്ന് പറയുന്നത് കാർബൺ അടങ്ങിയ സംയുക്തങ്ങളുടെ ഭാഗിക ജ്വലനമാണ്. നമ്മൾ പാർഷ്യൽ കമ്പസ്റ്റൻ എന്നും പറയുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനോ അല്ലെങ്കിൽ ഹീറ്റോ ഇല്ലെങ്കിൽ ഇവിടെ കാർബൺ മോണോക്സൈഡ് പ്രൊഡ്യൂസ് ആവുകയാണ്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോർമേഷൻ തന്നെ ഉണ്ടാകുന്നത്. സോ കോമൺ ആയിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ പ്രസൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ കാറിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ കാർബൺ മോണോക്സൈഡ് ഫോം ചെയ്യുന്നുണ്ട്. ചെറിയ എൻജിനുകൾ, ജനറേറ്റേഴ്സ് പോലെയുള്ള എൻജിൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ഫോം ചെയ്യുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ഗ്യാസ് കത്തിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫ്യൂവൽ കത്തിച്ച് കഴിയുമ്പോൾ അവിടെ ഫോം ചെയ്യുന്നുണ്ട്. വുഡ് കത്തിക്കുമ്പോൾ ഫോം ചെയ്യുന്നുണ്ട്. ചാർക്കോൾ കത്തിക്കുമ്പോൾ ഫോം ചെയ്യുന്നുണ്ട്. സോ ഇവിടെയൊക്കെ തന്നെ കാർബൺ മോണോക്സൈഡ് ഫോം ചെയ്യുന്നതാണ്. ഇനി ഏറ്റവും കൂടുതൽ ഇത് അപകടമാകുന്നത് ഇംപ്രോപ്പർലി വെന്റിലേറ്റഡ് എൻക്ലോസ്ഡ് അഥവാ കൺഫൈൻഡ് സ്പേസ്, തീരെ വെന്റിലേഷൻ ഇല്ലാത്ത മുറികളിൽ ജനലുകളൊക്കെ അടച്ചു വച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ വെന്റിലേഷൻ തീരെ ഇല്ലാത്ത തരത്തിലുള്ള റൂമുകളിലൊക്കെ കൂടുതൽ ഇത് അക്യുമുലേറ്റ് ആയിട്ട് ഇരിക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെക്കുറെയുണ്ട്. സോ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രീസിലും നോർമലായിട്ടുള്ള കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രീസിലും ഹോട്ടൽസിലും വെഹിക്കിൾ വർക്ക്ഷോപ്പുകളിൽ ജനറൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പുകളിൽ ഒക്കെ തന്നെ ഇത് അവിടെ ഫോം ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രസൻസും അവിടെ ഉള്ളതാണ്. ഇനി കാർബൺ മോണോക്സൈഡ് എങ്ങനെയാണ് നമുക്ക് ഒരു അപകടമായിട്ട് മാറുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നൊരു ഗ്യാസ് ഒരു പോയിസണിങ് ഗ്യാസും ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് എക്സ്ട്രീംലി ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഗ്യാസുമാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നമുക്കിത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ആകുന്നത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കാർബൺ മോണോക്സൈഡ് എഫക്റ്റ് ആകുന്നത് ഇൻഹലേഷൻ മുഖേനയാണ്. അതായത് നമ്മൾ ശ്വസിക്കുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നത്. ലോ കോൺസെൻട്രേഷൻസ് ഉള്ള കാർബൺ മോണോക്സൈഡിൻ്റെ ചില സിംറ്റംസ് എന്ന് പറയുന്നത് ആദ്യം തന്നെ തലവേദനയായിരിക്കും. പതുക്കെ നമ്മുടെ ശരീരത്തിൽ ക്ഷീണം വന്നു തുടങ്ങുന്നതായിരിക്കും. ശ്വാസം മുട്ടിത്തുടങ്ങാം, നോസിയ, ഡിസിനസ്, തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നാം. ഹൈ ലെവൽ കോൺസെൻട്രേഷനുള്ള കാർബൺ മോണോക്സൈഡിൻ്റെ പ്രസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആദ്യം തന്നെ ഒരു മെൻ്റൽ കൺഫ്യൂഷൻ പോലത്തെ ഉള്ളൊരു സിംറ്റമാണ്. വോമിറ്റിംഗ് ഉണ്ടാകാം. മസ്കുലർ കോർഡിനേഷൻസ്, അതായത് നമ്മളുടെ മസിൽസ് മൂവ് ചെയ്യാനും അനക്കാനുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം. നമ്മളുടെ കോൺഷ്യസ്നെസ് ചിലപ്പോൾ ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാം. മരണം വരേക്കും സംഭവിക്കാം. കാർബൺ മോണോക്സൈഡ് ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ റെഡ് ബ്ലഡ് സെൽസ് ഓക്സിജനാണ് നമ്മളുടെ എല്ലാ ഓർഗൻസിലേക്കും എത്തിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ സംഭവിക്കുന്നത് ആ റെഡ് ബ്ലഡ് സെൽസിലുള്ള ഓക്സിജൻ എന്ന് പറയുന്ന ആ ഒരു കോമ്പൗണ്ടിനെ മാറ്റി അവിടെ കാർബൺ മോണോക്സൈഡ് കയറി റീപ്ലേസ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ ഓർഗൻസിലേക്കും ഓക്സിജൻ എത്തേണ്ടടുത്ത് നമുക്ക് കാർബൺ മോണോക്സൈഡ് ആണ് എത്തുന്നത്. കാർബൺ മോണോക്സൈഡിനും ഒക്യുപ്പേഷണൽ എക്സ്പോഷർ ലിമിറ്റ് ഉണ്ട്.
സോ ഇതിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 25 പാർട്സ് പെർ മില്യൺ ഫോർ 8 hours. 8 മണിക്കൂറത്തേക്ക് 25 ppm. അതേപോലെ തന്നെ ഒരു 15 minutes എക്സ്പോഷർ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ 200 ppm പാർട്സ് പെർ മില്യൺ എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഓരോ രാജ്യങ്ങളിൽ ചെറിയ തോതിൽ അളവുകൾക്ക് വ്യത്യാസം ഉണ്ടാകുന്നതാണ്. ഏറ്റവും കൂടുതൽ കാർബൺ മോണോക്സൈഡ് അപകടമാകുന്നത് അൺബോൺ ഫീറ്റസുകൾക്ക്, അതായത് ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് ഇത് കൂടുതൽ അപകടമാണ്, കുട്ടികൾക്ക് കൂടുതൽ അപകടമാണ്, വയസ്സായിട്ടുള്ള അഡൾട്ട്സിന് ഇവർക്കും അത് അപകടമാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഹാർട്ട് ഡിസീസോ ലങ് ഡിസീസോ ഉള്ള വ്യക്തികൾക്കും കൂടുതൽ ഇത് അപകടമാകുന്നു. സോ നിങ്ങളുടെ സൈറ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫർണസുകളോ ബേണേഴ്സോ എന്തെങ്കിലും തരത്തിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ആകുന്ന എക്യുപ്മെൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം കാർബൺ മോണോക്സൈഡിൻ്റെ പ്രസൻസും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഈ കാർബൺ മോണോക്സൈഡ് ഡിറ്റക്റ്റ് ചെയ്യാം? സോ നമ്മൾ പൊതുവേ എല്ലാ ഗ്യാസുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടേഴ്സ് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ പ്രസൻസ് ഡിറ്റക്റ്റ് ചെയ്യാം. പേഴ്സണലായിട്ടുള്ള കാർബൺ മോണോക്സൈഡ് ഗ്യാസ് മീറ്റേഴ്സ് ഉണ്ട്, അതേപോലെ മൾട്ടി ഗ്യാസ് മോണിറ്റേഴ്സും ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ പ്രസൻസ് ഡിറ്റക്ഷൻ ചെയ്യാവുന്നതാണ്. ഇനി കാർബൺ മോണോക്സൈഡ് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം? സോ ഇവിടെ നമ്മൾ വീണ്ടും ഹയറാർക്കി ഓഫ് കൺട്രോൾ മെഷേഴ്സ് എന്ന് പറയുന്ന മെത്തഡിൽ കൂടെ എലിമിനേഷൻ, സബ്സ്റ്റിറ്റ്യൂഷൻ, എഞ്ചിനീയറിംഗ് കൺട്രോൾസ്, അഡ്മിനിസ്ട്രേഷൻ കൺട്രോൾസ് ആൻഡ് PP എന്ന് പറയുന്ന ആ ഒരു പാറ്റേണിലായിരിക്കും നമ്മൾ പോകുന്നത്. ഇനി എലിമിനേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കാർബൺ മോണോക്സൈഡ് ഉള്ള ഏരിയകളിൽ വർക്ക് ചെയ്യാതിരിക്കുക, എക്സ്പോഷർ പ്രിവെൻറ്റ് ചെയ്യുക. ഇനി അങ്ങനത്തെ ഉള്ള ഏരിയകളിൽ വർക്ക് ചെയ്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ പ്രസൻസ് അറിഞ്ഞിരിക്കണം. അതിനാണ് നമ്മൾ ഈ പറയുന്ന പോലെയുള്ള ഗ്യാസ് മോണിറ്റേഴ്സ് ഉപയോഗിച്ച് അതിൻ്റെ പ്രസൻസ് അറിയുന്നത്. ഇനി കാർബൺ മോണോക്സൈഡ് ഏറ്റവും കൂടുതൽ അക്യുമുലേറ്റഡ് ആയിട്ടിരിക്കുന്നത് കൺഫൈൻ സ്പേസുകളിൽ അല്ലെങ്കിൽ അടഞ്ഞു കിടക്കുന്ന റൂമുകളിലൊക്കെയാണ്. സോ ഇത്തരം ഏരിയകളിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ വേണ്ട രീതിയിലുള്ള വെന്റിലേഷൻ സിസ്റ്റം നമ്മുടെ അവിടെ പ്രൊവൈഡ് ചെയ്യണം. പൊതുവേ നമ്മൾ ചെയ്യുന്നത് ലോക്കൽ എക്സോസ്റ്റ് വെന്റിലേഷൻസ് ആണ്, അല്ലെങ്കിൽ ഡൈല്യൂഷൻ വെന്റിലേഷൻ എന്ന് പറയുമ്പോൾ അവിടെ കണ്ടാമിനൻ്റ് ആയിട്ടുള്ള എയറിനെ പ്യൂരിഫൈ ചെയ്യുക. അത് ആക്റ്റീവായിട്ടും പ്യൂരിഫൈ ചെയ്യാം. ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വെഞ്ചുറി പോലത്തെയുള്ള എക്സോസ്റ്റ് സിസ്റ്റത്തെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പാസീവായിട്ട് നമ്മൾ ഇതേപോലെ ജനാലകളും വാതിലുകളും തുറന്ന് അവിടെ ഒരു എയർ പ്യൂരിഫിക്കേഷൻ നടത്തുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ അവിടെ ആ ഗ്യാസിൻ്റെ കോൺസെൻട്രേഷൻ കുറച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ വെന്റിലേഷൻ സിസ്റ്റം നമ്മൾ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ആ കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടേഴ്സ് ഉപയോഗിച്ച് അതിൻ്റെ കണ്ടാമിനേഷൻ അല്ലെങ്കിൽ ആ ഒരു ഗ്യാസിൻ്റെ പ്രസൻസ് അവിടെ കുറഞ്ഞോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഇനി ഏതൊരു കാർബൺ മോണോക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏരിയകളിൽ നമുക്ക് കാർബൺ മോണോക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മളുടെ സൈറ്റിലുള്ള എല്ലാ എക്യുപ്മെൻസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേണേഴ്സ്, ഫർണസസ് പോലത്തെയുള്ള ഓരോ എക്യുപ്മെൻറ്റുകളുടെ പീരിയോഡിക് മെയിൻ്റെനൻസും അതിൻ്റെ പീരിയോഡിക് ആയിട്ടുള്ള ഇൻസ്പെക്ഷൻസും മാൻഡേറ്ററി ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഫോർമേഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. ഇനി അഡ്മിനിസ്ട്രേഷൻ കൺട്രോൾസിലേക്ക് പോകുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഡെഫിനറ്റായിട്ട് പെർമിറ്റ് ടു വർക്ക് സിസ്റ്റംസ് നമുക്ക് വേണം. പെർമിറ്റ് എടുക്കാതെ നമുക്ക് ഈ ഏരിയകളിലേക്ക് എൻ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്തരം തരത്തിലുള്ള സ്പേസുകളിലേക്ക് നമുക്ക് എൻ്റർ ചെയ്യാൻ പാടില്ല. അത് ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എൻ്റർ ചെയ്യാൻ പാടുകയുള്ളൂ. ഇനി ഡെഫിനറ്റായിട്ട് വേണ്ട കാര്യം എമർജൻസി അറേഞ്ച്മെൻറ്റ്. ഏതൊരു കാർബൺ മോണോക്സൈഡ് പ്രസൻ്റ് ആയിട്ടിരിക്കുന്ന ഏരിയകളിൽ നിന്നും നമ്മൾ എത്ര കൺട്രോൾ മെഷേഴ്സ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പക്ഷേ ആ കൺട്രോൾ മെഷേഴ്സ് ഫെയിൽ ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ടുള്ളത് എമർജൻസി അറേഞ്ച്മെൻ്റ് ആണ്. സോ ഫയർ ഫൈറ്റിംഗ് എമർജൻസി അറേഞ്ച്മെൻറ്റുകൾ, ഫസ്റ്റ് എയ്ഡ് എമർജൻസി അറേഞ്ച്മെൻറ്റുകൾ, ഇവാക്യുവേഷൻ അറേഞ്ച്മെൻറ്റുകൾ, ഇത്തരം തരത്തിലുള്ള എല്ലാം എമർജൻസി അറേഞ്ച്മെൻറ്റുകൾ കമ്മ്യൂണിക്കേഷൻ സഹിതം നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടതാണ്. ഇനി ഇതുമായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്ക് ട്രെയിനിങ്സ് നമ്മൾ കൊടുത്തു വച്ചിരിക്കണം. ഇനി കാർബൺ മോണോക്സൈഡുമായിട്ട് എക്സ്പോസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് ഹെൽത്ത് സർവൈലൻസ് നമ്മൾ കണ്ടക്ട് ചെയ്യണം. ഇനി ലാസ്റ്റ് നമ്മൾ PPE പറ്റിയിട്ടാണ് പറയുന്നത്. സോ ലിക്വിഡ് ആയിട്ടുള്ള കാർബൺ മോണോക്സൈഡ് ആണെന്നുണ്ടെങ്കിൽ കെമിക്കൽ പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ്സ് നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഇനി ഇവിടെ നമ്മൾ ഫുൾ ഫേസ് പീസ് പ്രഷർ റെസ്പിറേറ്റേഴ്സ് അല്ലെങ്കിൽ സെൽഫ് കണ്ടെയ്ൻ ബ്രീത്തിങ് അപ്പാരറ്റസ് പോലത്തെയുള്ള റെസ്പിറേറ്ററി പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് നമ്മൾ കാർബൺ മോണോക്സൈഡ് ഉള്ള ഏരിയകളിൽ യൂസ് ചെയ്യേണ്ടി വരും. സോ ഫ്രണ്ട്സ്, കാർബൺ മോണോക്സൈഡ് പ്രസൻ്റ് ആയിട്ടിരിക്കുന്ന ഏരിയകളിൽ കോമൺ ആയിട്ട് ചെയ്യുന്ന കൺട്രോൾ മെഷർ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞു കാണും, നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ ഇൻഫോർമേറ്റീവ് ആയിട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാം നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അലേർട്ടാകുന്ന രീതിയിൽ ബെൽ ഐക്കൺ അമർത്തുക. താങ്ക് യു.